എന്താ കഴിച്ചോ? ഒന്നും അയച്ചില്ല. എന്താ മേക്കപ്പ് ചെയ്യണ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പാടില്ലേ? ഫസ്റ്റ് മേക്കപ്പ് ഇമ്പോർട്ടന്റ്. വെള്ളം കുടിക്കുന്നൂടെ? നീ കൊണ്ടുപോവാ. അല്ല, ഞാൻ ഇത്ര നേരം അവിടെ കുറെ നേരം സൗണ്ട് കേട്ടു. എന്താ സംഭവം ഇവിടെ വന്നത്? ഇത്ര നേരം നമുക്ക് വെള്ളം കുടിക്കാൻ പോകുമ്പല്ലേ? നീ വരൂല. ഈ സൗണ്ട് കേട്ടിട്ട് അപ്പുകുട്ടാ വരൂല. അത് കഴിഞ്ഞ് മടി പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. താങ്ക് യു.